ഡൊണേഷൻ ബ്രേക്ക് ആയതിനെ തുടർന്നാന്നുള്ളത് നമുക്ക് ആ കമന്റ് കൂടുതലുള്ള കമന്റും അങ്ങനത്തെ മീഡിയയിൽ ഇങ്ങനെ പിന്നെ എന്താ പറയാ സോഷ്യൽ മീഡിയ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിപ്പോ വന്നിട്ടുള്ളത് ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ആദിത്യ എന്ന് പറയുന്ന, അതായത് ഇൻസ്റ്റഗ്രാമിലൊക്കെ ഞാൻ പാറു എന്ന് പറഞ്ഞ അക്കൗണ്ടിലുള്ള പാറു, അതായത് പിന്നെ ആദിത്യ എന്ന് പറയുന്ന കുട്ടി കഴിഞ്ഞ ദിവസം സൂയിസൈഡ് ചെയ്യാൻ ശ്രമിക്കുകയും ദിവസങ്ങളായി ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിൽ കിടക്കുകയും കഴിഞ്ഞ ദിവസം മരണപ്പെടുകയും ചെയ്തു. ഇൻസ്റ്റഗ്രാമിൽ ഈ ഒരു പെൺകുട്ടിക്ക് 100,000+ ഫോളോവേഴ്സ് ഉണ്ട്. മാത്രമല്ല നല്ല രീതിക്കുള്ള കോമഡി, അതായത് ഫണ്ണി നിറഞ്ഞ കണ്ടന്റുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ഫോളോവേഴ്സ്, ഈ കുട്ടിയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആരാധകർ ഉണ്ടായിരുന്നു. വളരെ ചെറിയ പ്രായത്തിൽ തന്നെയാണ് ആദിത്യ എന്ന് പറയുന്ന കുട്ടി നാടിനോട് വിട പറഞ്ഞു പോയിരിക്കുന്നത്. സൈബർ ആക്രമണം, അതായത് വലിയ രീതിക്കുള്ള സൈബർ ആക്രമണമാണ് മരണ കാരണം എന്ന് പറയുന്നത്. മാത്രമല്ല ഈ കുട്ടിക്ക് ഒരു റിലേഷൻ ഉണ്ടായിരുന്നെന്നും അത് ബ്രേക്കപ്പ് ആയതിനു ശേഷമാണ്, അതിനെ തുടർന്നാണ് പിന്നെ ഉണ്ടായ സൈബർ ബുള്ളിംഗ് എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. കുട്ടിയുടെ മരണശേഷം ഈ കുട്ടിയുടെ കമന്റ് ബോക്സിൽ നിറഞ്ഞ കാര്യങ്ങളാണ് കമന്റിനെ കുറിച്ചുള്ള പ്രതികരണവും കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. റിലേഷൻ ബ്രേക്ക് ആയതിനെ തുടർന്നാന്നുള്ളത് നമുക്ക് ആ കമൻറ്റ് കാണുമ്പോൾ മനസ്സിലാവും. മോസ്റ്റ് കൂടുതലുള്ള കമൻറ്റും അങ്ങനത്തെ കമൻറ്റുകളൊക്കെയാണ്. അപ്പോൾ അതിന് ശേഷമായിരിക്കും ഈ സൈബർ ബുള്ളിംഗ്, നമുക്ക് ഊഹിക്കാമല്ലോ സൈബർ ബുള്ളിംഗ് നേരിട്ടിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം ഈ കുട്ടി ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചിട്ട് ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. അതിനുശേഷം ഇന്നലെയാണ് ന്യൂസൊക്കെ ഔട്ടായിട്ടുള്ളത്. അപ്പം ചെറിയൊരു കുട്ടിയാണ്, പ്ലസ് ടുവിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. പ്ലസ് ടു പഠിക്കുന്നതെന്ന് വെച്ചാൽ ജീവിതം തുടങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയാണ്. ഇപ്പോൾ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പിന്നെ എന്താ പറയുക, സോഷ്യൽ മീഡിയ ആണ് ജീവിതം എന്നുള്ള രീതിയിലൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. ഓരോരുത്തർ ഇഷ്ടമാണ് അത് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ, അത് പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ കുറച്ച് ആൾക്കാർ വന്നിട്ട് അതിൻ്റെ അച്ഛനെ അമ്മേനെ അതിൻ്റെ പേരൻസിനെ ഇങ്ങനെ തെറി വിളിക്കുന്ന കണ്ടു. ഇവരാണ് കാരണം എന്നൊക്കെ ഫോൺ വാങ്ങിക്കൊടുത്തതിനൊക്കെ. ഇപ്പോൾ അത് കോമൺ ആയിട്ടുള്ളതാണ്. നിങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ കാലം ഇങ്ങനെ കുറച്ച് ഗ്രോത്ത് ആയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഫോൺ കൊടുക്കാണ്ടോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ കയറി എന്ന് വെച്ചിട്ടൊന്നുമല്ല. അപ്പോൾ പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മളിപ്പോൾ റിലേഷനിലാകുന്നതും അത് ബ്രേക്ക് ആകുന്നതൊന്നും ഒരു വലിയ കാര്യമൊന്നുമല്ല. ഒരു രണ്ട് വ്യക്തികൾ സ്നേഹിച്ചതിന് ശേഷം അവർക്ക് ഒത്തുപോകാൻ പറ്റില്ല. അതിപ്പോൾ വിവാഹശേഷം ആയാലും അതിപ്പോൾ ഒഴിവാക്കുന്നതെന്ന് വെച്ചിട്ട് അത് വലിയ തെറ്റാണെന്നുള്ള രീതിയിലുള്ള കമൻറ്റുകൾ, നിങ്ങൾ ചെയ്യുന്ന ഒരു കമൻറ്റുകൾ ബാഡായിട്ട് വരുന്ന രീതിയിലാവുന്ന സമയത്ത് ഒരുപാട് രീതിയിൽ അവർ പ്രയാസം അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ കുട്ടി, എനിക്ക് തോന്നുന്നു അതൊക്കെ വെച്ചിട്ട് അതുകൊണ്ട് തന്നെയാണ് ഈ കുട്ടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരിക്കുന്നത്. അതിനുശേഷം ഈ ഒരു കുട്ടി ബ്രേക്കപ്പ് ആയതിനു ശേഷം കാരണങ്ങൾ ചോദിച്ചിട്ടാവാം ആ റിലേറ്റഡ് ആയിട്ടുള്ള സ്വന്തം കണ്ടന്റുകളാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് ശേഷം എന്താണ് കാരണം ഇങ്ങനെ ബ്രേക്കപ്പിനെ തുടർന്നുള്ള കാരണങ്ങളൊക്കെ പറയാതെ പറയുന്ന പോലുള്ള വീഡിയോ കണ്ടു. എന്തായാലും ആ കുട്ടി നഷ്ടപ്പെട്ട് കഴിഞ്ഞു. ഇനിയെങ്കിലും വേറൊരു വ്യക്തിനെ എങ്ങനെ സൈബർ ബുള്ളി ചെയ്ത് അല്ലെങ്കിൽ കൂടുതലായിട്ടുള്ള കമൻറ്റ് കൂടെ നിങ്ങളൊന്ന് ആക്രമിക്കാതിരിക്കുക. കാരണം ഓരോരുത്തർ ഇഷ്ടമാണ്, പിന്നെ ഓരോരുത്തർ ജീവിതമാണ്. അതിൽ കയറിയിട്ട് കമൻ്റ് ഇട്ട് വെറുപ്പിച്ചവർ ഇല്ലാണ്ടാക്കിയിട്ട് നമുക്കൊന്നും കിട്ടാനില്ലല്ലോ. അപ്പോൾ അത് ഇത് കണ്ടപ്പോൾ എനിക്കത് പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ